नमस्कार प्रिय छात्रों, आज की कक्षा में सबका स्वागत। हम यहाँ एक अनूदित कविता का आस्वादन कर रहे हैं। पिछली कक्षा में मैंने कुछ अनुवृत्ति कार्य दिए थे। क्या उत्तर लिखकर अध्यापक के नाम भेज दिया? अच्छा, ठीक है। देखें प्रश्न क्या क्या थे। कवि ने कुमुद फूल के लंबे डंडलों की तुलना किससे की? उत्तर क्या है? मृत जल सांब से। दूसरा प्रश्न क्या था? आस्वादन टिप्पणी लिखी। इधर इष्ट देव का इष्ट नैवेद्य है कुमुद फूल, मार्गदर्शी ज्यों यों कहकर किसी कोने में मृत जल सांब ज्यों लड़के लंबे डंडलों के छोरों पर खिले श्वेत कुमुद फूल बेचने वालियाँ मेरे हाथ से मेरे सम्मुख आकर बोली कोई लड़की मुरझाए भूल की ढंडल ज्यो दीन स्वर में प्रार्थना करती उसके हाथों में रख दिया मैंने एक छोटा सिक्का फूल का दाम। ई വരികളുടെ ആസ്വാദനക്കുറിപ്പ് എഴുതി അയച്ചിരിക്കുമല്ലോ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇനി നമുക്ക് ഈ വരികളുടെ ആശയം ഒന്നുകൂടെ നോക്കാം. ഇൻ പങ്ക്തിയോ കാ ഭാവ് എക് ബാർ ഓർ ദേഖേ. പൂജാദ്രവ്യ ബേച്ചനെ വാലോ കെ ബീച്ച് ഛോട്ടി ഛോട്ടി ലട്കിയാം ഭീ തി വേ മാർഗദർശി കെ സമാൻ കഹ രഹി തി കി ഇധർ കെ ഇഷ്ട ദേവ കാ ഇഷ്ട നൈവേദ്യ കുമുദ ഫൂൽ ഹേ. കുമുദ ഫൂൽ കെ ഡണ്ടൽ ബഹുത് ലംബേ ഥേ. കവി ने इन ഡണ്ടലോ की तुलना मृद जल सांब से की है. मृद जल सांब जैसे लंबे डंडलों के छोरों पर खिले कुमुद फूल लेकर वे अपने हाथ से फूल ले लेने की अपेक्षा कर रही थी। तब कवि के सम्मुख एक छोटी लड़की आई, वो भी दयनीय स्वर में अपने हाथ से फूल खरीद लेने की प्रार्थना कर रही थी। कवि ने उसकी ओर देखा, वो मुरझाए भूल के सूखे डंडल के समान दुर्बल या दुबली पतली थी। कवि के सम्मुख आकर दीन स्वर में प्रार्थना करने वाली उस लड़की के हाथ में कवि ने फूल के दाम के रूप में एक सिक्का रख दिया। इन नमुक कुमुद फूल बेचने वाली लड़की एना कविता वीडूम केल्का। कुमुद फूल बेचने वाली लड़की। पुराना देवालय, उसके निकट है कुमुद सरोवर, रास्ते में पूजा द्रव्य बेचने वालों के कितने ही दल। इधर इष्ट देव का इष्ट नैवेद्य है कुमुद फूल, मार्गदर्शी जो यो कहकर किसी कोने में मृदजल सांब जोम लटके लंबे टंडलों के चोरों पर खिले शेद कुमुद फूल बेचने वालियां मेरे हाथ से मेरे समुख आकर बोली कोई लटकी मेरे समुख आकर बोली कोई लटकी मुरझाए फूल की टंडल जो दीन स्वर में प्रार्थना करती उसके हाथों में रख दिया मैंने एक छोटा सिक्का फूल का दाम। मेरी ओर बढ़ाते फूल और उसके मुखड़े दोनों को देखा मैंने मेरी ओर बढ़ाते फूल और उसके मुखड़े दोनों को देखा मैंने हाय मुरझा रहे दो सुरम्य सुकोमल रूप हाय मुरझा रहे दो सुरम्य सुकोमल रूप हे फूल तू अन्य है इस छोटी बहन के लिए इससे बैठकर पुण्य फला क्या है तुझे चढ़ाकर फला अब क्या पाऊँ मैं खाली खात आगे बढ़ जाता हूँ मैं मेरे हाथ से का दीन स्वर धीमा होता जाता है। एक बार और याद कीजिए, कैसा देवालय है बताइए? पुराना देवालय, ठीक है। देवालय के इष्ट देव का इष्ट नैवेद्य क्या है? उत्तर बताइए, कुमुद फूल। हाँ ठीक है, लटके हुए लंबे डंडलों की तुलना कवि ने किससे की है बताइए? ठीक है, मृद जल सांब से। लटकियाँ क्या बेच रही थी बताइए? कुमुद फूल। ठीक है, लड़की किसके समान थी? ठीक है, मुरझाए फूल के डंडल के समान।
വോ കവി സേ ക്യാ കഹ രഹീ തീ ദീന സ്വർ മേം അപ്നേ ഹാത്ത് സേ ഫൂൽ ലേ ലേനെ കി അപേക്ഷ കർ രഹീ തീ കവി നെ ഉസ്കേ ഹാത്ത് മേ ക്യാ രഖ് ദിയാ യാദ് ഹേ ഹാം ഠീക് ഹേ ഏക ഛോട്ടാ സിക്ക കവി നെ ഉസ്കേ ഹാത്ത് മേ ക്യോം ഛോട്ടാ സിക്ക രഖ് ദിയാ ഫൂൽ കേ ദാം കേ രൂപ് മേം ഫിർ കവി നെ ക്യാ കിയാ ദേഖേ മേരീ ഓർ ബെഠാത്തെ ഫൂൽ ഔർ ഉസ്കേ മുഖഡേ ദോനോ കോ ദേഖാ മേംനെ ഹായ് മുർച്ഛാ രഹേ ദോ സുരമ്യ സുകോമള രൂപ മേരീ ഓർ ബെഠാത്തെ ഫൂൽ ഔർ ബെഠാന ബെഠാന ശബ്ദ കാ അർത്ഥ ക്യാ ഹേ ബെഠാന നീട്ടുക ലട്ക്കീനെ കവിക്കി ഓർ ക്യാ ബെഠായ കുമുദ് ഫൂൽ മേരീ ഓർ ബെഡാത്തെ ഫൂൽ ഔർ ഉസ്കേ മുഖഡേ ദോനോ കോ ദേഖാ മേംനെ തബ് കവി കാ ധ്യാൻ കിസ് പർ പടാ ഫൂൽ ഔർ ലട്ക്കി കേ ചേഹരേ പർ മുഖഡാ മുഖഡാ സേ ക്യാ താത്പര്യ ഹേ മുഖഡാ ശബ്ദ കാ അർത്ഥ ക്യാ ഹേ മുഖഡാ ചേഹര മുഖം ലട്ക്കീനെ കവിക്കി ഓർ ഫൂൽ ബെഠായ തബ് കവി കാ ധ്യാൻ ഫൂൽ ഔർ ഉസ് ലട്ക്കി കേ ചേഹരേ പർ പടാ ഹായ് മുർച്ഛാരഹേ ദോ സുരമ്യ സുകോമള രൂപ് സുരമ്യ ശബ്ദസേ ക്യാ താത്പര്യ ഹേ മനോഹരമായ സുകോമൾ അർത്ഥബദായിയേ സുകോമൾ കോമളമായ ഹായ് മുർച്ഛാരഹേ ദോ സുരമ്യ സുകോമള രൂപ് കോൺ കോൺ സേ ഹായ് ഫൂൽ ഔർ ലട്ക്കി കാ ചേഹര ഛാത്രോ കവി കോ ഐസാ ലഗാക്കി ലട്ക്കി കേ ഹാത്ത് കാ ഫൂൽ ഔർ ലട്ക്കി കാ ചേഹര ദോനോ ബഹുത്ത് സുന്ദർ ഹൈ ലേക്കിൻ വേ മുർച്ഛായേ ഗയേ ഹൈ ഹായ് മുർച്ഛാരഹേ ദോ സുരമ്യ സുകോമള രൂപ കവി കാ താത്പര്യ ക്യാ ഹേ തൻ്റെ നേർക്ക് പൂക്കൾ വച്ച് നീട്ടിയ ആ പെൺകുട്ടിയുടെ മുഖവും കയ്യിലെ പൂവും കവി ശ്രദ്ധിച്ചു രണ്ടും വളരെ മനോഹരം പക്ഷേ അവ വാടി തളർന്നിരിക്കുന്നു അതായത് പൂവിനോടൊപ്പം അവളും വാടി തളർന്നിരിക്കുന്നു ദോ സുരമ്യ സുകോമള രൂപ മുർച്ഛായേ ഗയേ ഹൈം കവിനെ ഐസ ക്യോ കഹ കവിക്കോ ഐസ ലഗാക്കി ലട്ക്കി കേ ഹാത്ത് കാ ഫൂൽ ഔർ ലട്ക്കി കാ ചേഹര ദോനോ മുർച്ഛായേ ഗയേ ഹൈം ഹേ ഫൂൽ തു അന്യഹേ ഇസ് ചോട്ടി ബഹൻ കേലിയേ ഇസസെ ബെഡ്കർ പുണ്യ ഭല ക്യാ ഹേ തുച്ഛേ ചടാക്കർ ഭല അവ ക്യാ പാവൂ മേം ഹേ ഫൂൾ തൂ അന്യ ഹേ ഇസ് ചൂട്ടി ബഹൻ കേലിയേ അന്യ അർത്ഥ ക്യാ ഹേ അന്യ ഭോജൻ ആഹാരം ബഹൻ സഹോദരി ഫൂൾ ലട്ക്കി കേലിയേ ക്യാ ബെൻ ഗയാ ഹേ ഫൂൾ ലട്ക്കി കേലിയേ അന്യ ബെൻ ഗയാ ഹേ ഛാത്രു ദേഖിയേ ഫൂൽ കിസ് പ്രകാർ അന്യ ബെൻ ഗയാ യാ ഹേ ഫൂൽ തു അന്യ ഹേ ഇസ് ചൂട്ടി ബഹൻ കേലിയേ മതലബ് ക്യാ ഹേ ഫൂൽ കേ ദാം കേ രൂപമേ മിൽനെ വാലെ പൈസേ സേ ഓ അപ്പിനി ഭൂക്ക് മിടാത്തി ഹേ എങ്ങനെയാണ് പൂക്കൾ കുട്ടിക്ക് അന്നമായി മാറിയത് പൂക്കളുടെ വിലയായി ലഭിക്കുന്ന നാണയത്തുട്ടുകൾ അവളുടെ വിശപ്പ് അകറ്റുന്നു ഇസസേ ബെഡ്കർ പുണ്യ ഫല ക്യാ ഹേ കിസസേ ബെഡ്കർ ഏക്ക് ചോട്ടി ലട്ക്കി കി ഭൂക്ക് മിടാനേ സേ ബെഡ്കർ ബച്ചോ അപ്പ ഫൂൾ ലട്ക്കി കേലിയ ക്യാ ബെൻ ഗയാ ഹേ അന്യ ഠീക്ക് ഹേ കൈസേ ഫൂൾ കേ ദാം കേ രൂപമേ മിൽനേ വാലെ പൈസേ സേ വോ അന്യ ഖരീദത്തി ഹേ അപ്പനി ഭൂക്ക് മിടാത്തി ഹേ കവിനെ ഫൂൾ കാ ദാം ലട്ക്കി കോ ദിയ ഇസസേ ലട്ക്കി അപ്പനി ഭൂക്ക് മിടാത്തി ഹേ ലട്ക്കി കി ഭൂക്ക് മിടാനേ മേം കവിനെ ജോ സഹായത ദി ഉസസേ ബെഡ്കർ പുണ്യ ഫൂൽ കോ നൈവേദ്യ കെ രൂമേ ചടാനേ പർ നഹി മിലേഗ തുച്ഛേ ചടാക്കർ ഭല അബ് ക്യാ പാവൂ മേം ചടാന കാ അർത്ഥ ക്യാ ഹേ അർപ്പിക്കുക പാന പ്രാപ്ത കർണ നേടുക തുച്ഛേ ചടാക്കർ ഭല അബ് ക്യാ പാവൂ മേം കവി ഐസാ ക്യോം സോച്ചതേ ഹൈ
तुझे नैवेद्य के रूप में फिर अर्पित करके मुझे कुछ नहीं पाना चाहिए। കവി ഇവിടെ പൂവിൻ്റെ വില ആ കൊച്ചു പെൺകുട്ടിക്ക് നൽകിക്കഴിഞ്ഞു. ഇതിലൂടെ അവൾക്ക് വിശപ്പടക്കാനുള്ള മാർഗവും തെളിഞ്ഞു. പെൺകുട്ടിയുടെ വിശപ്പടക്കാനുള്ള മാർഗമായി പൂവ് മാറി. ഇത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അതിനാൽ കവി ഇവിടെ ഇപ്രകാരം ചോദിക്കുന്നു, അല്ലയോ പൂവേ, നിന്നെ ഭഗവാൻ അർപ്പിച്ച് ഞാൻ മറ്റെന്ത് പുണ്യം നേടാനാണ്? വരികളുടെ ആശയം മനസ്സിലായല്ലോ. യഹാം കവി കാ താത്പര്യ ലട്കിക്ക് ഭൂക് മിടാനേ മേം കവിനെ ജോ സഹായത ദി ഉസസെ ബെഡ്കർ പുണ്യ ഫൂൽക്കോ നൈവേദ്യക്കെ രൂപമേം ചടാനേ പർ നഹേ മിലേഗ പരോക്ഷ രൂപമേം ഫൂൾ ലട്കിക്ക അന്ന് ബെൻ ഗയാഹെ ഫിർ ഉസെ നൈവേദ്യക്കെ രൂപമേം ചടാനേ പർ കുച്ച് നഹേ മിലേഗ ഛാത്രോ ദേഖേ ആകെ കവിനെ ക്യാ കിയ ഖാലി ഹാത്ത് ആകെ ബെഡ് ജാത്താ ഹൂ മേം മേരേ ഹാത്ത് സേ മേരേ ഹാത്ത് സേ കാ ദീന സ്വർ ധീമാ ഹോത്താ ജാത്താ ഹേ ഖാലി ഹാത്ത് ആകെ ബെഡ് ജാത്താ ഹൂ മേം കോൺ ഖാലി ഹാത്ത് ആകെ ബെഡ് ജാത്താ ഹേ കവി ഖാലി ഹാത്ത് ആകെ ബെഡ് ജാത്താ ഹൂ മേം ഖാലി ഹാത്ത് മതലബ് ക്യാ ഹേ ഒഴിഞ്ഞ കൈ വെറും കൈ കവി കിസ് പ്രകാർ ആകെ ബെഡേ കവി ഫൂൽ ലിയേ ബിന ഖാലി ഹാത്ത് ആകെ ബെഡേ മേരേ ഹാത്ത് സേ മേരേ ഹാത്ത് സേ കാ ദീന സ്വർ ധീമാ ഹോത്താ ജാത്താ ഹേ ധീമാ ഹോന ക്ഷീണ് ഹോന നേർത്ത് വരിക ആകെ ബെഡത്തെ സമയ കവിക്ക് കാനോമേം കോൺസാ സ്വർ ധീമാ ഹോത്താ ജാരഹാഥാ മേരേ ഹാത്ത് സേ മേരേ ഹാത്ത് സേ പ്രിയ ഛാത്രോ അന്തുമേ കവിനെ ക്യാ കിയ ഫൂൽ ലിയേ ബിന ഖാലി ഹാത്ത് മന്ദിർക്കി ഓർ ചലേ തബ് കവിക്കേ കാനോ മേം മേരേ ഹാത്ത് സേ കാ ധീന സ്വർ ധീമാ ഹോത്താ ജാരഹാഥ കവി ഇവിടെ മനുഷ്യത്വത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് മാറുകയാണ്. വിശക്കുന്നവൻ്റെ വിശപ്പകറ്റുക എന്നതാണ് ഏറ്റവും പുണ്യമായ പ്രവൃത്തി. കവി പൂവ് സ്വീകരിക്കാതെ പൂവിൻ്റെ വില നൽകി വെറും കൈയോടെ ക്ഷേത്രത്തിലേക്ക് നടന്നകന്നു. അകലും തോറും കവിയുടെ കാതുകളിൽ മേരേ ഹാത്ത് സേ മേരേ ഹാത്ത് സേ, അതായത് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങണേ എന്ന അഭ്യർത്ഥന നേർത്ത് നേർത്ത് വന്നു. ബച്ചോ ഹമേ മാലൂം ഹേ ഓ എൻ വി കുറു പ്രഗതിശീല കവി ഹേ കവി യഹാം ഇസ് പ്രകാർ സോച്തേ ഹെങ്കി ഫൂക് മിടാനേ മേം സഹായത ദേനേ സേ ബെഡ്കർ പുണ്യ അവർ കൊയി നഹി ഹെ ഫൂൾ ലിയേ ബിന ഉസ്കാ ദാം ദേക്കർ ആകെ ബെഡ്നേ വാല കവി മാനവതാക്ക പ്രതിരൂപ ബെൻ ജാത്താ ഹെ ക്യോങ്കി ഗരീബോങ്കി സേവാ ഹി ഈശ്വർ കി സേവാ ഹെ വാസ്തവമേം പരോപകാർക്കെ സമാൻ ദൂസര കൊയി പുണ്യ നഹി ഹെ ഇസ് വ്യസ്തമയ ജീവൻ മേം സേ തോടാ സാ സമയ നികാൽക്കർ ഹം നിസ്സഹായ ലോകോങ്കി സഹായത കരേ തബ് ഹമേ സച്ചാ ആനന്ദ പ്രാപ്ത ഹോത്താ ഹെ കവി ഈ കവിതയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. പരോപകാരമാണ് ഏറ്റവും വലിയ പുണ്യം. ഈ തിരക്കു പിടിച്ച ജീവിതത്തിൽ നിന്നും അല്പസമയം നിസ്സഹായകർക്ക് താങ്ങാകുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല പുണ്യ പ്രവൃത്തി. അപ്പോഴാണ് യഥാർത്ഥ മാനസിക സുഖം അനുഭവിക്കുന്നത്. കവിക്ക് ഈസ് മഹത്വപൂർണ്ണ സന്ദേശിക്കെ സാത്ത് കവിത യഹാം സമാപ്ത ഹോത്തി ഹെ പ്രിയ ഛാത്രു സിന്ദഗി മേം കുച്ച് മാങ്കേ ബിന സേവാ കർണി ചാഹി ദൂസരോ കി സേവാ കർണേക്ക ജോ അവസർ ഹമേ മിൽത്താ ഹേ ഉസ്കാ സദുപയോഗ കരേ പ്രിയ ഛാത്രു ഏക് ബാർ അവർ യാദ് കരേ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. ലട്കീനെ കവിക്ക് ഓർ ക്യാ ബെഠായ ബതായേ കുമുദ് ഫൂൽ ഹായ് മുർച്ചാരഹേ ദോ സുരമ്യ സുഖോമൾ രൂപ് കോൺ കോൺ സേ ഹൈ ഫൂൽ അവർ ലട്കീക്ക ചേഹര
ഹേ ഭൂൽ തൂ അന്യ ഹേ യസ് ഛോട്ടി ബഹൻ കേ ലിയേ മതലബ് ക്യാ ഹേ ബതായേ ഹാം ടീക് ഹേ ഫൂൽ കെ ദാം കെ രൂ മേ മിൽനേ വാലേ പൈസേ സേ ലഡ്കി ഭൂക്ക് മിഠാത്തി ഹേ കവി കിസ് പ്രകാര ആഗേ ബെഠേ കവി ഫൂൽ ലിയേ ബിനാ ഖാലി ഹാത്ത് ആഗേ ബെഠേ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു കവിയുടെ മുന്നിൽ എന്നിൽ നിന്നും വാങ്ങണേ എന്ന അഭ്യർത്ഥനയുമായി ദീനസ്വരത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഓടിയെടുത്ത ആ പെൺകുട്ടിയുടെ കയ്യിൽ കവി പൂവിൻ്റെ വിലയൊന്നോണം ഒരു നാണയം കൊടുത്തു. പൂവ് സ്വീകരിക്കാതെ അവളുടെ വിശപ്പകറ്റാനുള്ള നാണയം നൽകി മുന്നോട്ട് നീങ്ങിയ കവിയുടെ കാതുകളിൽ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങണേ എന്ന അഭ്യർത്ഥന നേർത്ത് നേർത്ത് വന്നു. ഛാത്രോ അബ്ഹം താള ലേക്കേ സാത്ത് ഇസ് കവിത കാ ആലാപൻ സുനേ വീഡിയോ ദേഖേ. पुराना देवालय उसके निकट है कुमुद सरोवर पुराना देवालय उसके निकट है कुमुद सरोवर रास्ते में पूजा द्रव्य बेचने वालों के कितने ही दल रास्ते में पूजा द्रव्य बेचने वालों के कितने ही दल पुराना देवालय उसके निकट है कुमुद सरोवर इधर इष्ट देव का इष्ट नैवेद्य है कुमुद फूल मार्गदर्शी ज्यों यूं कहकर किसी कोने में इधर इष्ट देव का इष्ट नैवेद्य है कुमुद फूल मार्गदर्शी ज्यों यूं कहकर किसी कोने में मृद जल सांप ज्यों लटके लंबे डंठलों के झोरों पर खिले पुराना देवालय उसके निकट है कुमुद सरोवर रास्ते में पूजा द्रव्य बेचने वालों के कितने ही दल श्वेत कुमुद फूल बेचने वालियां श्वेत कुमुद फूल बेचने वालियां मेरे हाथ से ले ले बाबूजी मेरे हाथ से ले ले मेरे सम्मुख आकर बोली कोई लड़की मुरझाए भूल की डंठल जू पुराना देवालय उसके निकट है कुमुद सरोवर दीन स्वर में प्रार्थना करती दीन स्वर में प्रार्थना करती उसके हाथों में रख दिया मैंने एक छोटा सिक्का भूल कदा पुराना देवालय उसके निकट है कुमुद सरोवर मेरी और बैठाते भूल और मेरी और बैठाते भूल और उसके मुखड़े दोनों को देखा मैंने हाय मुरझा रहे
हाय मुरझा रहे दो सुरम्य सुकोमल रूप। पुराना देवालय उसके निकट है कुमुद सरोवर। है भूल तू अन्य है इस छोटी बहन के लिए, है भूल तू अन्य है इस छोटी बहन के लिए, इससे बढ़ के पुण्य भला क्या है, तुझे चढ़ा के भला अब क्या पाऊं मैं, इससे बढ़ के पुण्य भला क्या है, तुझे चढ़ा के भला अब क्या पाऊं मैं। पुराना देवालय उसके निकट है कुमुद सरोवर। खाली हाथ आगे बढ़ जाता हूँ मैं, खाली हाथ आगे बढ़ जाता हूँ मैं, मेरे हाथ से, मेरे हाथ से, मेरे हाथ से, मेरे हाथ से, का दीन स्वर धीमा होता जाता है। पुराना देवालय उसके निकट है कुमुद सरोवर। रास्ते में पूजा द्रव्य बेचने वालों के कितने दल। पुराना देवालय उसके निकट है कुमुद सरोवर, उसके निकट है कुमुद सरोवर, उसके निकट है कुमुद सरोवर। छात्रों, कविता से संबंधित कुछ सरल अनुवर्तिकारी करना है, तैयाराणलो? शरी, क्वेश्चन्स पറയാം। कुमुद फूल बेचने वाली लड़की, नामक कविता की आस्वादन टिप्पणी लिखे। कविता की आस्वादन टिप्पणी लिखते समय किन किन बातों पर ध्यान रखना चाहिए? ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീണ്ടും ഓർക്കുക. കവിത ഏവം കവിക്ക് പഹച്ചാൻ, കവിതാക്ക ആശയഗ്രഹൻ, ആശയക്ക വിശ്ലേഷൺ, അപ്നെ ദൃഷ്ടികോൺ കി പ്രസ്തുതി. ഇൻ ബിന്ദുവോം സെ ഹോക്കർ കവിതാക്ക് ആസ്വാദൻ ടിപ്പണി തയ്യാർ കർണി ചാഹി. എക് ബാർ ഓർ യാദ് രഖേ, പഹലെ കവി ഏവം കവിതാക്ക പരിചയ ദേന ചാഹിയെ. अनूदित कविता होने के कारण मूल कविता और अनूदित रचना के बारे में परिचय देना चाहिए और फिर कविता का विश्लेषण करके आस्वादन टिप्पणी की पूर्ति करनी चाहिए। दूसरा प्रश्न देखें, वर्तमान सामाजिक परिस्थिति में कुमुद फूल बेचने वाली लड़की नामक कविता की प्रासंगिकता पर चर्चा करके टिप्पणी तैयार करें। कुछ सहायक बिंदु देखें, कवि एवं कविता का परिचय, आधुनिक समाज, गरीबी, परोपकार की भावना, कविता की प्रासंगिकता, ई सूचकങ്ങളെ അടിസ്ഥാനമാക്കി കുറിപ്പ് തയ്യാറാക്കുക. एक नमूना देखें, मलयालम के विख्यात कवि श्री ओ एन वी कुरुप की कविता का हिंदी अनुवाद है कुमुद फूल बेचने वाली लड़की। കേരള കി വിഖ്യാത ഹിന്ദി ലേഖിക ഏവം അനുവാദിക ഡോക്ടർ എസ് തങ്കമണി അമ്മാനെ ഇസ്ക ഹിന്ദി അനുവാദ കിയാഹെ. ഗരീബി കെ കാരൺ ഫൂൽ ബേച്ചനെ കോ വിവസ് ഏക് ഛോട്ടി ലഡ്കി കാ ചിത്ര കവി ഹമാരെ സാമനെ പ്രസ്തുത കർത്തി ഹെ. ആധുനിക സാമൂഹിക പശ്ചാത്തലത്തിൽ ഈ കവിതയുടെ പ്രസക്തിയെക്കുറിച്ച് ചർച്ചയിലൂടെ കുറിപ്പ് തയ്യാറാക്കുക. കൂട്ടുകാരോടുകൂടി ചർച്ച ചെയ്ത് നിങ്ങൾക്കിത് പൂർത്തിയാക്കാം. ഇൻ പ്രശ്നോക്കെ ഉത്തർ ലിഖേ ഓർ അധ്യാപികയ്ക്ക് നാം ഭേജ് ദേ. കുമുദ് ഫൂൾ ബേച്ചനെ വാലി ലഡ്കി എന്ന കവിത നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
കവിതയുമായി ബന്ധപ്പെട്ട് നൽകിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എല്ലാവരും എഴുതുക. കൂടുതൽ സംശയങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ച് അകറ്റുക. കക്ഷ അപമേ സമാപ്തകർ രഹീഹും ശുഭകാമനാവും കേസ. ധന്യവാദം.